ചിക്കൻ പോപ്കോൺ ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഞാൻ വെള്ളം നന്നായിട്ട് തിളപ്പിച്ചിട്ടുണ്ട്. തിളപ്പിച്ച ശേഷം തീയൊന്ന് ഓഫ് ചെയ്യാണ്. ഈ വെള്ളം ചൂടായ വെള്ളത്തിലേക്ക് ആദ്യം തന്നെ നമുക്ക് ചിക്കൻ പോപ്കോണിന് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. എത്രത്തോളം പോപ്കോൺ എടുത്തിട്ടുണ്ടോ അതിനനുസരിച്ച്. ഞാനിപ്പോൾ ഒരു 1/4 കിലോ കൂടുതൽ, 1/2 കിലോ ഇല്ല, 1/4 കിലോ കൂടുതലും ചിക്കൻ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വെള്ളം തിളപ്പിച്ചു, അതിനകത്തേക്ക് ഉപ്പിട്ടു. ഇനി നമ്മൾ അരിഞ്ഞു വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അത് ഈ ചൂടുവെള്ളത്തിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ചൂടുവെള്ളത്തിലിട്ട് ഇത് വേവിക്കരുത്, ജസ്റ്റ് ഇതൊന്ന് വെള്ളത്തിലിട്ടൊന്ന് വെച്ചാൽ മതി തന്നെ. ഈ ഒരു വലിപ്പത്തിലാണ് ഞാനിത് നന്നാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു എല്ലാ ഒരു സൈസിലാക്കാൻ നോക്കുക. എന്നിട്ട് അതിട്ടിട്ട് അതിനകത്തേക്ക് നമുക്ക് ആ ചിക്കൻ എല്ലാനും വാരിയിടാം. വാരിയിട്ടിട്ട് ശേഷം ഒരു 10-20 മിനിറ്റ് നമുക്കിതൊന്ന് അടച്ചു വെക്കണം. അടച്ചു വെക്കണം എന്ന് വെച്ചാൽ അതൊന്ന് ചിക്കൻ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത സമയത്ത് ഉപ്പിട്ടേക്കുന്ന കാര്യം മറക്കാത്ത രീതിയിൽ ഓർക്കുക. അപ്പോൾ ഇതൊന്ന് നമുക്കൊരു 20 മിനിറ്റ് അടച്ചു വെച്ച് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മിക്സിങ് തുടങ്ങാം. അപ്പോൾ ഞാൻ 20 മിനിറ്റ് ചിക്കൻ വെള്ളത്തിലിട്ടിട്ട് അതൊന്ന് ചൂടുവെള്ളത്തിലിട്ടിട്ട് ഒന്ന് എടുത്തതാണ്. ഇനി ഇതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഒരു ഇത്തിരി ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള മുളകാണ്. അപ്പോൾ ഞാൻ ഇതിനകത്ത് റെഡ് കാശ്മീരി ചില്ലി പൗഡറാണ് ഉപയോഗിക്കുന്നത്. 1 ടേബിൾ സ്പൂൺ, 2 ടേബിൾ സ്പൂൺ റെഡ് ചില്ലീസ് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് മുളക് ചതച്ചതാണ്, 1 ടേബിൾ സ്പൂൺ മുളക് ചതച്ചത് ചേർക്കുന്നുണ്ട്. ഒരല്പം മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമുള്ളതെന്ന് പറഞ്ഞാൽ കുറച്ച് സോയാ സോസാണ്. അപ്പം ഞാൻ 1 ടേബിൾ സ്പൂൺ സോയാ സോസ് ചേർക്കുന്നുണ്ട്. പിന്നെ അതിനകത്തേക്ക് 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും കൂടി ചേർക്കുന്നുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് ചേർക്കാനുള്ളത് ഒരല്പം കുരുമുളക് പൊടിയാണ്. അപ്പം നിങ്ങൾക്ക് എരിവ് അനുസരിച്ചിട്ട് വേണം കേട്ടോ ചേർക്കാൻ. കാരണം നമ്മൾ ചതച്ച മുളക് ചേർക്കുന്നുണ്ട്. പിന്നെ അതുകൂടാതെ നമ്മളുടെ മുളക് ഫ്ലേക്സും ചേർക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരിത്തിരി ഒരു നുള്ളു കുരുമുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്, ടേസ്റ്റ് കിട്ടാൻ വേണ്ടി മാത്രമാണ്. പിന്നെ നമ്മൾ അതിനകത്തേക്ക് ചേർക്കാൻ പോകുന്നത് ഗരം മസാലയാണ്. ഗരം മസാല നമുക്ക് ആവശ്യത്തിന് ചേർക്കാം. അപ്പം ഞാൻ അതിനകത്തേക്ക് ഒരു 1/2 ടേബിൾ സ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു മുട്ടയാണ്. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് മുട്ട എത്ര വേണമെങ്കിലും ചേർക്കട്ടെ. ഞാനിപ്പോൾ എടുത്ത ചിക്കൻ അനുസരിച്ചിട്ട് എനിക്ക് ഒരു മുട്ടയുടെ ആവശ്യമുള്ളൂ. അപ്പം ഞാൻ അതിനകത്തേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഓർക്കണം, നമ്മൾ ഉപ്പ് ഓൾറെഡി ഇട്ടിട്ടാണ് ചൂടുവെള്ളത്തിലിട്ടിട്ട് ചിക്കൻ ഒന്ന് 20 മിനിറ്റ് അടച്ചു വെച്ചത്. അതുകൂടാതെ സോയാ സോസിൽ ഉപ്പുണ്ട്. അപ്പോൾ അതെല്ലാം അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഞാൻ ബാക്കിയുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്കിത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യുമ്പോൾ പിന്നെ വേറെ ഉപ്പ് ഒന്ന് നോക്കാം. പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അതപ്പോൾ ചേർത്ത് കൊടുക്കാം. അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. കൈ കൊണ്ട് തന്നെയാണ് ഞാൻ മിക്സ് ചെയ്യുന്നത്. പിന്നെ അതുകൂടാതെ ഇതിനകത്ത് മുട്ട ഇട്ടേക്കുന്നത് കൊണ്ട് നമുക്ക് വേറെ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ മിക്സ് ചെയ്തു. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് കോൺഫ്ലവറും മൈദപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് അതിന് ശേഷം നമുക്ക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ എടുത്ത ചിക്കൻ അനുസൃതമായിട്ട് ഞാൻ ഇപ്പോൾ ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള 2 ടേബിൾ സ്പൂൺ മൈദപ്പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ച ശേഷം നമുക്കൊന്ന് ഒരു മണിക്കൂറെങ്കിലും മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം കേട്ടോ. ഞാൻ പ്രിഫർ ചെയ്യുന്നത്, നമ്മളിപ്പോൾ പിറ്റേ ദിവസം ഉണ്ടാക്കാനാണെങ്കിൽ ഇന്ന് രാത്രി നമ്മളിത് നന്നായിട്ട് മാരിനേറ്റ് ചെയ്തിട്ട് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ടേസ്റ്റ് ആയിരിക്കും. ഞാനിപ്പോൾ ആദ്യമായിട്ട് ഉണ്ടാക്കിയ സമയത്ത് ഞാനിതൊരു വൈകുന്നേരം ആയപ്പോൾ ഇതെല്ലാം പുരട്ടി വെച്ചിട്ട് പിറ്റേ ദിവസം ഒരു 10 മണിക്ക്, രാവിലെ 10 മണിയായപ്പോഴേക്കാണ് എടുത്ത് ഉണ്ടാക്കിയത്. അപ്പോൾ വളരെ ടേസ്റ്റ് തോന്നി. ഇതിപ്പോൾ ഞാൻ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ആയതുകൊണ്ട് ഞാനിപ്പോൾ എടുത്തിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാനത് ഫ്രൈ ചെയ്യണം. അപ്പോൾ ഞാൻ നന്നായിട്ട് മാരിനേറ്റ് ചെയ്യാനായിട്ട് ഇതെല്ലാം മിക്സിംഗ് എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പം ഞാനൊരു 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചോളൂ കേട്ടോ. 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച ശേഷം ഞാനത് ഫ്രൈ ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മളുടെ ഓയിൽ നല്ല ചൂടായി വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ ഇതൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് 2 പ്രാവശ്യമായിട്ട് ഇത് ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഞാൻ കുറച്ച് ബ്രെഡ് ക്രംസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ബ്രെഡ് ക്രംസ് ഇല്ലെങ്കിൽ കുറച്ച് ഓട്സ് പൊടിച്ചതായാലും മതി. അതിനകത്തേക്ക് നമ്മൾ ആ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത ആ ചിക്കൻ ഒന്ന് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിനകത്തേക്ക് ഒന്നും ഡിപ്പ് ചെയ്ത ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചിക്കൻ എടുക്കുമ്പോൾ നമ്മൾ ബോൺലെസ് ചിക്കൻ മാത്രമേ ഇതിനകത്ത് എടുക്കുള്ളൂ കേട്ടോ. മറ്റേ യെല്ലോ ഉള്ള ചിക്കനൊന്നും നമ്മൾ ഈ ചിക്കൻ പോപ്കോൺ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യില്ല. ഇത് ഓരോന്നായിട്ട് ഞാനിങ്ങനെ മുക്കിയെടുത്ത ശേഷം നമുക്കിതൊന്ന് തിളച്ചെണ്ണയിലേക്ക് ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ പോപ്കോൺസ് റെഡി ആകും. അപ്പോൾ നമുക്കിതൊന്ന് വറുക്കാം. നമ്മുടെ
ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ ഇത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മളിത് ഇടുമ്പോൾ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് വേണം കേട്ടോ അത് ഫ്രൈ ചെയ്യാനായിട്ട്. എന്നാലാണ് അത് കറക്റ്റായിട്ട് അത് വെന്ത് വരുള്ളൂ. അപ്പം ഞാനത് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം അതാ നമ്മളുടെ ചിക്കൻ പോപ്സ് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്നൊന്ന് മാറ്റാം. അപ്പം ഞാനതൊന്ന് കോരുകയാണ്. അപ്പോൾ നമ്മളുടെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ പോപ്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മളുടെ വെറൈറ്റി ആയിട്ടുള്ള രണ്ട് ടൈപ്പ് ചിക്കൻ പോപ്പ് റെഡി ആയിട്ടുണ്ട്. ഇതിൽ ഒന്ന് ഞാൻ ബ്രെഡ് ക്രംസ് അല്ലെങ്കിൽ ഓട്സ് ചേർത്തതാണ്. ഇത് ഞാൻ ഓട്സ് ചേർക്കാതെ ഫ്രൈ ചെയ്തതാണ്. രണ്ടും നല്ല ടേസ്റ്റ് ആണ്. അപ്പോൾ രണ്ട് തരത്തിലുള്ള ചിക്കൻ പോപ്സ് ആണ് ഇപ്പോൾ നമ്മൾ റെഡി ആക്കിയിട്ടുള്ള ആ വീഡിയോ ആണ് ഇന്ന് ഇട്ടിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. വളരെ ടേസ്റ്റ് ആണ്, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു ചിക്കൻ പോപ്സ് ആണ്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. അതോടൊപ്പം തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്യും, ലൈക്ക് ചെയ്യും കൂടി ചെയ്യണം.